ഇതാണ് ഉഴിഞ്ഞ. സംസ്കൃതത്തില് ഇന്ദ്രവല്ലി എന്നുള്ള പേരാണ് ഉഴിഞ്ഞക്കുള്ളത്. അപ്പൊ ഉഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ വള്ളിച്ചെടി ആയിട്ട് പടർന്ന് കിടക്കണാണ്. ദശപുഷ്പങ്ങളിൽ ഒരു പ്രധാന ചെടിയാണ് ഉഴിഞ്ഞാന്ന് പറഞ്ഞാല്. അപ്പൊ കണ്ട ഇതിന്റെ ഇലകളാണ് ഈ കാണുന്നത്, ഇതിന്റെ പൂക്കളാണ് കണ്ട, വെളുത്ത ചെറിയ നിറത്തിലുള്ള പൂക്കളാണ്. ഇതിന്റെ കായകളാണ് ഈ കാണുന്നത് കണ്ട, ഇതിന്റെ കായകളാണ്. ഈ കായകളുടെ ഉള്ളിലൊക്കെ കണ്ട കറുത്ത ഇതേപോലത്തെ വിത്തുകൾ ഉണ്ടാവും. ചെറിയ വിത്താണ് കണ്ട, വിത്തുകൾക്കൊക്കെ നല്ല വലിപ്പം തന്നെയാണ് കണ്ട. ഈ വിത്ത് മുളപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഉഴിഞ്ഞയുടെ തൈകളാണ്. അപ്പൊ നമ്മ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ വിത്ത് മുളച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ തൈകൾ ഏത് വർഷം മുഴുവൻ തന്നെ കൃഷി ചെയ്യാം. പക്ഷെ നമ്മ ഒരു പ്രാവശ്യം ചെടി നട്ട് കഴിഞ്ഞാല് ഒരു വർഷം കഴിയുമ്പോൾ ആ ചെടി നശിച്ചു പോകും. പിന്നെ നമ്മ വീണ്ടും നടണം. അതിനിവിടെ നട്ടേക്കണേന്ന് വെച്ചാൽ ചെടിച്ചട്ടി നട്ടുകൊടുത്തേക്കണേണ്. എന്നിട്ട് ഇങ്ങനെ വലിയ മലക്ക് ഇങ്ങനെ പടർന്ന് കിടക്കണേണ് കണ്ട. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കണ മാസമുള്ള, അപ്പൊ നമുക്ക് കഞ്ഞിയിലൊക്കെ നമ്മുടെ പ്രധാന ചേരുവ തന്നെയാണ് ഈ ഉഴിഞ്ഞ. പിന്നെ നമുക്ക് നല്ലൊരു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനും താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നീര്, സന്ധിവാതം, പനി എന്നിവക്കൊക്കെ പ്രതിവിധിയായി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ചെടിയാണ് ഉഴിഞ്ഞ. നാഡീ സംബന്ധമായ അസുഖങ്ങൾക്കും അതേപോലെ മൂലക്കുരുവിനും മലബന്ധത്തിനൊക്കെ ചികിത്സക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സുഖപ്രസവത്തിന് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സന്ധിവാതമൊക്കെ ഉണ്ടെങ്കിൽ ഉഴിഞ്ഞയുടെ ഇലകൾ പേസ്റ്റ് ആക്കിയിട്ട് പുരട്ടി കൊടുക്കുക. നീര് കുറയാനും കുരുക്കൾ കുറയാനൊക്കെ ഉപകാരപ്രദമാണ് ഈ ഉഴിഞ്ഞ. പിന്നെ മൃഗങ്ങൾക്കൊക്കെ അവരുടെ ശരീരത്തിൽ മുറിവുകളൊക്കെ വരുമല്ലോ, അപ്പൊ ഈ ഉഴിഞ്ഞിട്ടിട്ട് പുക കൊള്ളിക്കണത് നല്ലതാണ്. പിന്നെ പനിയും വിറയലും ഒക്കെ മാറാനൊക്കെ ഉഴിഞ്ഞ ഉപകാരമുണ്ട്. അപ്പം നമ്മുടെ വീട്ടില് ഇതേപോലെ നമുക്ക് വെച്ചു പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഉഴിഞ്ഞ കിട്ടുള്ളൂ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ കന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണ ഒരു ഔഷധ ചെടി തന്നെയാണ് ഉഴിഞ്ഞ.